ചോദ്യം അങ്ങോട്ട് തരും, ഓൺ സ്പോട്ടിൽ ഉത്തരം നമുക്ക് ഇങ്ങോട്ട് തരിക. ഓക്കെ, ചോദ്യം ഇതാണ്, വളരെ ലളിതമായിട്ടുള്ള വളരെ ചെറിയ ചോദ്യമാണ്. അതായത് നമ്മൾ പഠിച്ച് പഠിച്ച് നമ്മൾ ഒന്നാം ക്ലാസ് നിന്ന് പാസ്സായി കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലേക്ക്, രണ്ടാം ക്ലാസ് പഠിച്ച് പാസ്സായി മൂന്നാം ക്ലാസ്സിലേക്ക് പോകും, അങ്ങനെ അവിടുന്ന് ഡിഗ്രി ബി ഡിഗ്രി അങ്ങനെ പല സംഭവം നമ്മൾ പഠനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കാറുണ്ട്. ചോദ്യം ഇതാണ്, എന്തുണ്ടാകുമ്പോഴാണ്, അതായത് ഒരു വ്യക്തിക്ക് എന്തുണ്ടാകുമ്പോഴാണ് ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ അടുത്ത കുടുംബക്കാർക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്? ഒരു വ്യക്തിക്ക് എന്തുണ്ടാകുമ്പോഴാണ് ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ അടുത്ത കുടുംബക്കാർക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്? അവിടെ ഒരു ഒരു ആദ്യം ഒരാൾ കൈപ്പൊക്കിട്ടുണ്ട്. ഓക്കെ, വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമായതുകൊണ്ട് ഗിവ് ആൻഡ് ടേക്ക്, കറക്റ്റ് ആൻസർ ഫസ്റ്റ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ദേ പോയി മൊബൈല്. ഓക്കെ, കറക്റ്റ് ആൻസർ ആയിരിക്കും. ചായ കുടിച്ചില്ലേ? ചായ ആ കേട്ടോ, ചായ കുടിച്ച്, ചായ കുടിച്ച് ഉത്തരം പറയാൻ വേണ്ടി പോവാണ്. ഓക്കെ, പേര്? ഷഹനാസ്. സ്ഥലം? കമ്പലന്നെയാണ്. അപ്പൊ ഉത്തരം ശ്രദ്ധിച്ചോളൂ, ഒരാൾക്ക് എന്തുണ്ടാകുമ്പോഴാണ് അയാൾക്കും അവരുടെ അടുത്ത കുടുംബക്കാർക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്? യെസ്, കറക്റ്റ് ആൻസർ. ഒരു വ്യക്തിക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ അടുത്ത വ്യക്തികൾക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്. മേഡത്തിന് ഇങ്ങോട്ട് വരാം പ്ലീസ്. അതായത് ഒരു വ്യക്തി, ആ വ്യക്തി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവാണ്, പക്ഷേ ആ വ്യക്തിക്ക് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഭാര്യ അമ്മയാകുന്നു, ആ അമ്മയുടെ അമ്മ അമ്മൂമ്മയാകുന്നു, ആ അമ്മൂമ്മയുടെ അമ്മ അമ്മൂമ്മയാകുന്നു, അനിയൻ ആപ്പനാകുന്നു, ഏട്ടൻ മാമനാകുന്നു, അമ്മായി അമ്മായിയാകുന്നു, അമ്മാവനാകുന്നു, ഒന്നും പറയണ്ട, പിന്നെ ഒരു പോക്ക് അങ്ങത്തോളം ആരൊക്കെ എന്തൊക്കെ ആകുന്നു എന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഓക്കെ, കറക്റ്റ് ആൻസർ പറഞ്ഞ മേഡത്തിനുള്ള ഒരു സമ്മാനം, ഒരു നല്ല കൈയടി. ഇതാ ഒരു ഗിഫ്റ്റ്. സർ, ഏതാ ഗിഫ്റ്റ് തന്നെ തന്നെ? ഏതാ ഏതാ കൊടുക്കണ്ടേ? ഇതാണോ? ഓക്കെ, ഈ സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് ആരെ കൂടെ വന്നിരിക്കുന്നത്? മോളുണ്ട്, മോൾ കുട്ടിയുണ്ട്. എന്താ പേര്? നാസിനി. അപ്പാ, നാസിനി കുട്ടിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കുട്ടി ഉണ്ടായപ്പോഴാണ് ഇവർക്കും സ്ഥാനമാറ്റം ഉണ്ടായത്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, യെസ്. പഠിക്കുന്നവിടെ അമ്മക്ക് ഈ ഒരു സമ്മാനം, മകളുടെ മക, മകൾ ഉണ്ടായപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സ്ഥാനമാറ്റം സംഭവിച്ചു എന്ന് ഉത്തരം പറഞ്ഞ അമ്മയ്ക്ക് മകളുടെ വക്കുള്ള സമ്മാനം കൊടുത്തോളൂ. ഒരു നല്ല ക്ലാപ്പ് കൊടുക്ക, അടിപൊളിയായിട്ട്. താങ്ക് യു, താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ഓക്കെ, ഇനി ഒരു പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് രണ്ടാള് സ്റ്റേജിലേക്ക് വരിക, സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് രണ്ടാള് സ്റ്റേജിലേക്ക് വരിക. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന്, ഒന്നുമില്ല, ഇവിടെ വന്നാൽ മതി. പുരുഷന്മാരുടെ ഭാഗത്ത് രണ്ടാള്, സ്ത്രീകളുടെ ഭാഗത്ത് രണ്ടാള് സ്റ്റേജിൽ. പുരുഷനായിട്ട് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ, രണ്ട് പുരുഷന്മാർ, പുരുഷന്മാരുടെ ഭാഗത്ത് രണ്ടാള്, സ്ത്രീകളുടെ ഭാഗത്ത് രണ്ടാള്. പെട്ടെന്ന് രണ്ടാള് സ്റ്റേജിൽ ഫസ്റ്റ് വരെ നോക്കാം പ്ലീസ്. ഒരു നല്ല കൈയടി വിത്ത് മ്യൂസിക്. സ്റ്റേജിലൂടെ എത്തിയത്, ഇവിടെ സ്റ്റേജിൽ ആദ്യം കയറിയത് നിങ്ങളാണോ? നിങ്ങളാണോ? നോക്കിയില്ല. അപ്പം ആരാണ് ആദ്യം സ്റ്റേജിൽ കയറിയത്? ഇവർ രണ്ടുപേരില്, ഇവരാണ്, ഇവരാണ് ആദ്യം കയറിയത്. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ, സെക്കൻഡ്, മൂന്നാമത് സ്റ്റേജിൽ കയറിയത് നിങ്ങൾ. അല്ല, ഇവിടെ കയറി സ്റ്റേജിൽ കയറിയത് രണ്ട്, എന്നാലും രണ്ടാൾ ഒപ്പരാണെങ്കിലും ആരാണ് ആദ്യം കാര്യം വെച്ചത്? പുള്ളിയാണ്. ഓക്കെ, അതായത് സ്റ്റേജിൽ ആദ്യം വന്നത് ഈ മാഡം, സെക്കൻഡ്, തേർഡ് ആൻഡ് ഫോർത്ത്, ലാസ്റ്റ് വന്ന ഇദ്ദേഹമാണ്. ജസ്റ്റ് നമ്മൾ അവരൊന്ന് പരിചയപ്പെടുകയാണ്. പേര്? സ്ഥലം? കാട്ടാമ്പള്ളി. ഓക്കെ, സജിത്ത്. ഓക്കെ, ആ മ്യൂസിക് ഒന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്യുക, ആ മ്യൂസിക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ നാല് പേര് പരിചയപ്പെട്ട് കഴിഞ്ഞു, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ഘടകം, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ഘടകമാണ്. ഒന്ന്, നമ്മൾ ആരെങ്കിലും കാണാൻ പോകുന്ന സമയത്ത് നല്ല ചിരിച്ച മുഖമായിട്ട് കാണാൻ പോകുക, അതായത് പ്രസന്ന വധനായിട്ട് അല്ലെങ്കിൽ പ്രസന്ന വധയായിട്ട് വേണം നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ ചെല്ലേണ്ടത്. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ എഴുതുമ്പോൾ നല്ല കയ്യക്ഷരത്തോടെ എഴുതുക. അതുകൊണ്ടാണ് ഡോക്ടർമാരോട് പറയുന്നത്,
മെഡിസിൻ എഴുതുമ്പോൾ കേപ്പറ്റ ഡെൽറ്റ ടെസ്റ്റിന് മാത്രം മെഡിസിൻ എഴുതുക. കാരണം എന്നാൽ മാത്രമാണ് ഏതാണ് മരുന്ന് എന്നുള്ളത് രോഗിക്ക് പോലും തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കുക. എന്നാൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഒരു കാര്യം ഞാനിവിടെ ഒരു മത്സരത്തായിട്ട് എടുക്കുകയാണ്. ഞാനൊരു ഡയലോഗ് പറയും, അത് തെറ്റാതെ ഒരു 5 തവണ ഇവരിൽ ആരാണോ ഏറ്റവും വേഗതയിൽ പറയുന്നത് അവർക്ക് സമ്മാനം. ഓക്കെ, ഒരു 4 തവണ സ്പീഡിൽ പറഞ്ഞാൽ മതി. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. ഒന്നുമില്ല, വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഡയലോഗാണ്. ഓക്കെ, കാരണം അപ്പം ആദ്യം വന്നാക്ക് ലാസ്റ്റ് ചാൻസ്. അപ്പം ആദ്യം വന്ന നിങ്ങളാണ്, എന്നാൽ ലാസ്റ്റ് വന്നാക്ക് ഫസ്റ്റ് ചാൻസ്. അപ്പം ലാസ്റ്റ് വന്ന ആരാണ്? സാറാണ്. വരും, ഇവിടെ നിൽക്കാം. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഡയലോഗാണ്. ഓക്കെ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിച്ചോണം. ഒരു 5 തവണ സ്പീഡിൽ പറയണം, നിർത്തിട്ട് പറയരുത്. ഓക്കെ, ഒന്ന് അവിടെ നോക്കി ഹലോ എന്ന് പറഞ്ഞേ. ഹായ്. നിങ്ങളുടെ പേര്? രൂപേഷ്. രൂപേഷ് പറയുന്ന ഡയലോഗാണ്, നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള പണ്ടേ ഉള്ള ഡയലോഗാണ്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. ഇത്രയേ ഉള്ളൂ, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി എന്നുള്ളത് 5 തവണ സ്പീഡിൽ പറയാ, വേറെ ഒന്നുമില്ല. റെഡി, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ, എന്താണ്? കൃഷ്ണമൂർത്തിയുടെ മൂത്രപുത്രൻ. മൂത്രമല്ല, മൂത്തപുത്രൻ. മൂത്തപുത്രൻ കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. റെഡി, ഒരു നല്ല കൈ എഴുതൂ, തുടങ്ങാൻ പോകുന്നു, നോക്കാം. ഓക്കെ, റെഡി, സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 സ്റ്റാർട്ട്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃത്യമായിട്ട് റെഡി. വാ, ഒന്ന് ചെറിയ പേർക്ക് വന്നിട്ട്. 1 2 3 സ്റ്റാർട്ട്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്ര രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ അവസാനം ചെറിയൊരു യൂറിൻ വന്നു, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. സാർ അങ്ങോട്ട് മാറി നിൽക്കാം. ഓക്കെ, താങ്ക് യു, താങ്ക് യു. ആ വരൂ. എനിക്ക് അങ്ങനെ പറയരുത്, ഇവിടെ നിന്നുള്ളു, നോക്കാം, ശ്രമിച്ചു നോക്കാം. അല്ല, പറയണ്ടേ അല്ലേ? ഒരു തവണ എങ്ങ് പറയണോ? ഇവിടെ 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 നിന്നുള്ളു, ഇവിടെ അല്ല, ഇവിടെ നിന്നുള്ളു, നോക്കാം. ഇവിടെ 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 നോക്കാം, ഇവിടെ നോക്കിയോ പ്ലീസ്. അല്ല, ആവൂല എന്ന് പറയരുത്, അങ്ങനല്ലേ ശരി. നോക്കാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം. കൃഷ്ണമൂർത്തിയുടെ പറഞ്ഞോളൂ, കൃഷ്ണമൂർത്തിയുടെ പറഞ്ഞു നോക്കൂ. പറയുന്നില്ല പുള്ളിക്കാരോ, രക്ഷപ്പെട്ടു കളഞ്ഞു. ഓക്കെ, ആ ഇവർ രണ്ടാളും സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള കുശു കുശു പറഞ്ഞുകൊണ്ടിരിക്കുക ഇവിടെ. വാ മേഡം, റെഡി, ഉറക്കെ പറഞ്ഞോണം, പറഞ്ഞേ. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. അത്രേ ഉള്ളൂ. റെഡി, ഇവിടെ നിൽക്കാം, ഇവിടെ അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ. ഉറക്കെ പറഞ്ഞോണം. റെഡി, 1 2 3 സ്റ്റാർട്ട്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമൻ മൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമൻ രാമമൂർത്തി. മതിയപ്പ, രക്ഷയില്ല, ആരാ വിജയിക്കുന്ന? നിങ്ങളാ പറഞ്ഞേ, പ്രവചനം തെറ്റി. ആ അടുത്ത ആള് വാ. റെഡി, സ്റ്റാർട്ട് ചെയ്യാം. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമ കൃഷ്ണമൂർത്തിയുടെ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ രാമമൂർത്തി എന്ന് പറയുന്നത്. ഒന്നുകൂടി ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം. റെഡി, സൈലൻസ്. റെഡി, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. നാലല്ലേ കൃഷ്ണമൂ, തെറ്റിക്കാൻ വേണ്ടി നിൽക്കാം. കറക്റ്റ് പറഞ്ഞ മേഡത്തിന് സമ്മാനം ഉണ്ട് അല്ലേ? നമ്മള് പുരുഷന്മാരാരും പറഞ്ഞിട്ട് ആരും വരുന്നുണ്ടോ? പുരുഷന്മാരെ ഇത് വെല്ലുവിളി ഏറ്റെടുക്കണം. ആര് പറയും പുരുഷന്മാരില്? ആ വരുന്നുണ്ട്. വാ, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. പുരുഷന്മാരുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കടന്നു വരികയാണ്, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി എന്നുള്ള ഡയലോഗ് പറയാൻ വേണ്ടിയിട്ട്. റെഡി, സ്റ്റാർട്ട് ചെയ്യാം. ആ അപ്പൊ ഇദ്ദേഹം വന്ന സ്ഥിതിക്ക് ഈ ഡയലോഗ് പറയിപ്പിക്കല്ലേ? റെഡി, സ്റ്റാർട്ട്. വേറെ മാറ്റണ വേണ്ട. പേര്? ബിജു. ബിജു. ബിജു സ്ഥലം? നാറാത്ത്. നാറാത്തുള്ള ബിജു ഭായി പറയാൻ വേണ്ടി പോവാണ്. ശ്രദ്ധിക്കുക. റെഡി, 1 2 3 സ്റ്റാർട്ട്. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. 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 ഒന്ന് രണ്ട് സ്ഥലത്ത് പോയില്ലേ? ഒന്ന് അങ്ങോട്ടേ നോക്കാൻ പാടുള്ളു. റെഡി, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. എന്തായി?
ഇല്ല എല്ലാരും ഇല്ലെന്ന് പറയുന്നത് ഒരു ഒരു ചാൻസ് കൂടി കൊടുക്കണോ ഒരു ചാൻസ് കൂടി കൊടുക്കണോ ആ ഒരു ചാൻസ് കൂടി കൊടുക്കാം കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി മൂത്രയായി പോയി ഓക്കെ താങ്ക് യു പ്ലീസ് ആര് ആര് എന്താകുമോ എന്തോ ആ റെഡി പറയാം സ്റ്റാർട്ട് കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി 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 വളരെ നന്നായിട്ട് പറഞ്ഞപ്പോൾ സമ്മാനമാണ് പോലെ പോലെ ഈ സമ്മാനം കൊടുക്കുന്നതിന് മുൻപ് ഭർത്താവ് പറഞ്ഞ ഡയലോഗ് ഒന്നുകൂടി പറയാൻ ആഗ്രഹമുണ്ടോ ഉണ്ടോ വല്ല ആഗ്രഹമുണ്ടോ ഇല്ല ചാൻസ് തന്നിട്ടില്ല എന്ന് പറയാൻ പാടില്ല ഉണ്ടോ ഇല്ല ഇതാ ഈ ഒരു സമ്മാനം അദ്ദേഹത്തിന് കൊടുക്കാം വാങ്ങിച്ചോ താങ്ക് യു ഓക്കെ പ്ലീസ് സർ നിങ്ങളുടെ കൂട്ടുകാരൻ വന്നിരിക്കുന്നത് മോന്റെ പേര് അഭിനന്ദ് ഒന്ന് പറഞ്ഞ അമ്മ പറഞ്ഞ ഡയലോഗ് കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി അടിപൊളി സിംഗിൾ അപ്പൊ എന്തായാലും ഈ സമ്മാനം അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാം താങ്ക് യു ഇനി ആ സമ്മാനം തന്നെ ഇനി ഈ സമ്മാനം മകന് കൊടുക്കാം അപ്പൊ രണ്ടാൾക്ക് സമ്മാനമായി രണ്ടാൾ ഹാപ്പിയായി താങ്ക് യു വെരി മച്ച് ഓക്കെ
രശ്വ, വിജയ, സിയ, ഹിബ, വൈഗ, വൈഗ, അവന്തിക, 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 ഷാക്കിറ. ഓക്കെ, റെഡി. അപ്പൊ ഇതില് ആരായിരിക്കും? ആരുള്ള? ആ, ഇവിടെ ഒരാള്. ഞാൻ നേരത്തെ കണ്ടില്ല, കാരണം ഞാൻ മറങ്ങിപ്പോയി. ഓക്കെ, എന്തായിരുന്നു മോളുടെ പേര്? സാവരിയ. സാവരിയ. ഓക്കെ, ഇതില് ആരായിരിക്കും വിജയിക്കുക? ആരായിരിക്കും വിജയിക്കുക? ഒരാൾക്ക് പറയാം. ആര് പറയും? ഇവർ ഈ കുട്ടികളിൽ ആരായിരിക്കും വിജയിക്കുക? ആ ഓക്കെ, പറഞ്ഞു. ആരാണ്? എല്ലാവരും വിജയിക്കും. ആ ഹാ, അപ്പൊ അനക്ക് മടിയായി തന്നെ. നോക്കാം, റെഡി. കണ്ട കുട്ടികളാകുമ്പം വേറെയും ചിന്തിക്കാനില്ല. റെഡി, തുടങ്ങാം. ഇപ്പൊ എല്ലാവരും ഉള്ളത് എവിടെയാണ്? എവിടെയാ ഉള്ളത്? എന്നെ നോക്കരുത്, അങ്ങോട്ട് നോക്കിട്ട് പറ. എവിടെയാ ഉള്ളത്? നമ്മളുള്ളത് കരയിലാണ്. ഇനി പോണ്ടത് കുളത്തിലേക്കാണ്. റെഡി, വൺ ടു ത്രീ, കര. ആ വാ, പോട്ടെ. ഒന്ന് പോട്ടെ. ആ പോട്ടെ, രണ്ട് പോട്ടെ. ആ പോട്ട് പോടി പോട്ട്. ആ ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് അടുത്തോട്ടേക്ക് വാ. ഒറ്റയടിക്ക് രണ്ടാളും പോയി, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു മൈൻഡ് ശ്രദ്ധിക്കണം, എന്നെ നോക്കരുത്, അങ്ങോട്ട് നോക്കാം. ഓക്കെ, ഇപ്പൊ നമ്മളുള്ളത് കരയിൽ, എന്നെ നോക്കണ്ട, അങ്ങോട്ട്. നമ്മളുള്ളത് കരയിലാണ്, നമ്മൾ തുള്ളാൻ വേണ്ടി പോകുന്നത് കുളത്തിലേക്കാണ്. അപ്പൊ റെഡി, കുളം. ആ അതായത് ഇങ്ങനെ തുള്ളായിരുന്നു, ഒറ്റ തുള്ളു മുന്നോട്ട്, ഒറ്റ തുള്ളു പിന്നോട്ട്. ഓക്കെ, റെഡി. ഇപ്പൊ നമ്മളുള്ളത് കുളത്തിലാണ്. ഓക്കെ, ഇനി കരയിലേക്ക് പോകാം. റെഡി, കര, കുളം, കുളം. ആ എവിടെ എവിടെ എവിടെ? ആ പോയിക്കോട്ടെ. ഓക്കെ, കുളത്തിൽ നിന്ന് വീണ്ടും കുളത്തിലേക്ക് തുള്ളി. അപ്പൊ ഇനിയുള്ളത് രണ്ട്, നാല്, ആറ്, ഏഴ് ആൾക്കാരുള്ളത്. റെഡിയല്ലേ? ഇപ്പൊ എവിടെ ഉള്ളത്? ഇപ്പൊ എവിടെ ഉള്ള? സാവരിയിലാ ഉള്ളേ. സാവരി കുളത്തിലാണ്, കുളത്തിന്റെ പേര് സാവരി. സാവരി കുളത്തിലാ ഉള്ളത്. ഏഹ്, ആ കുളം, ആ സാവരി കുളം. റെഡി, ഇനി പോകുന്ന കരയിലാക്കണം. റെഡി, കുളം, കുഴപ്പമില്ല. റെഡി, കര, കര. ഹലോ, ഇങ്ങോട്ട് വന്നോളൂ. ആ ആ പോയിക്കോളൂ, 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 പോയിക്കോളൂ. റെഡി, പറഞ്ഞു. ഒന്ന് ബോഡി മുന്നോട്ടോ, പുറകോട്ട് ചാടുന്ന സമയത്ത് മുന്നോട്ടോ, പിന്നോട്ട് ചാടുന്ന സ്ഥലത്ത് മുന്നോട്ടോ ആയിക്കഴിഞ്ഞാൽ ഔട്ടാണ്. റെഡി, ഇപ്പോൾ ഉള്ളത് കരയിലാണ്. റെഡി, കുളം, കരക്കുളം. ഏ, അതെന്ത് കുളം അത്? കരക്കുളം എന്ന സംഭവമില്ല, അവിടെ നിന്നേക്കുക. ഓക്കെ, റെഡി, കുളത്താ ഉള്ളത്. റെഡി, കരയിലേക്ക് പോകുന്നത്. റെഡി, കുളം. ആ എത്ര ആളാ പോയെ? ആ മൂന്നാളും പോട്, പോട്ടെ, പോട്ടെ, പോട്ടെ. റെഡിക്കെ ഗ്യാപ്പില് അങ്ങോട്ട് തന്നെ. ആ അവിടെ നിന്ന്, ഈ അവിടെ മോളിൽ ഇവിടെ നിന്നോ. ഇനി ആകെ മൂന്നാളാണുള്ളത്. ഇവരിൽ ആരാണ്? കര, കുളം, കുളം, കര. ശ്രാവണ കുളത്തിലുള്ള കുളത്തിലുള്ളത്. റെഡി, കുളത്തിലുള്ള. റെഡി, കര, കുളം, കര, കുളം, കുളം, കര, കര. ആ ഹാ ഹാ, പ്ലീസ്. ഇനി രണ്ട്, രണ്ടാൾക്കാര്. ഇതിൽ ആരാണ് കുളത്തിലാവാൻ പോകുന്നത്, ആരാണ് കരയിലാവാൻ പോകുന്നത് അറിയില്ല. റെഡി, ഇപ്പൊ ഉള്ളത് എവിടെയാണ്? കരയിൽ പോകാൻ വേണ്ടി പോകുന്നത് കുളത്തിൽ. റെഡി, തുള്ളിക്കോ. കര, ആര് അല്ലേ? അപ്പൊ യെസ്, വിജയ് നമ്മുടെ കുളംകര. യെസ്, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം, നല്ല ക്ലാപ്പ് കൊടുക്കാം. അടിപൊളി, അടിപൊളി, അടിപൊളി. ഓക്കെ, അപ്പൊ ഇവർക്കുള്ള സമ്മാനം ഓൺ സ്പോട്ടിൽ തന്നെ കൊടുക്കുകയാണ്. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയൊക്കെ രാവിലെ വിളിച്ച് പറയാം, പണിക്കൊന്നും പോണ്ട അച്ഛാ. അമ്മയോട് പറയാം, പണിക്കൊന്നും പോണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാം? അമ്മ അങ്ങോട്ടേ കര, അമ്മ ഇങ്ങോട്ടേ കുളം എന്ന് പറഞ്ഞ് കളിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. മോളുടെ അമ്മയുടെ പേര്? ആ ശൈല ചേച്ചി, ശൈല ചേച്ചി. ആ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം, ഒരു നല്ല ശൈല ചേച്ചി വരികയാണ്. മോൾക്കുള്ള സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് ശൈല ചേച്ചി വരികയാണ്. അല്ല, ഇവരല്ലേ നേരത്തെ മിഠായി വർക്കിൽ അടിച്ചു മാറ്റിയത് അല്ലേ? അയാളല്ലേ മിഠായി വർക്കല്? ആ ഇവർ, ഇവർ കരുതി കൂട്ടിട്ട് വന്നയാ. മൊത്തം സമ്മാനം അങ്ങോട്ടേക്ക് കൊണ്ടോണ്ട പരിപാടിയാ. ഓക്കെ, കോഴിക്കോടേക്ക്. റെഡി, ഇതാ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. അടി, അടിപൊളി. യെസ്, അപ്പൊ നമ്മൾ ആൺകുട്ടികൾ വാ, ആൺകുട്ടികൾ, ആൺകുട്ടികൾ പെട്ടെന്ന് വന്നോ വാ. പേര്? അൻവിത്, ആഗ്നേയ, ജിത്തി, അരമൽ, ആദിത്യ, അത്തേക്കു, റഹ്മാൻ, സൂര്യകിരൺ, ഐഡി, അഫ്രാൻ, ദേവേന്ദു, മിലൻ, അക്ഷിത്. ഓക്കെ, എല്ലാരും ഇവിടെ ഈ കളത്തിലേക്ക്, ഈ കളത്തിൽ, ഈ റൈലില് മുന്നോട്ടോ, മുന്നോട്ട്, ഈ കളത്തിൽ എല്ലാരും. ഓക്കെ, സംഭവമൊക്കെ മനസ്സിലായിട്ടില്ലേ? ഇപ്പൊ എവിടെ ഉള്ളത്? ഇപ്പൊ എവിടെയുള്ളേ? ആ കോഴിക്കോട്, കടപ്പുറം, കര,
ഓക്കെ കോഴിക്കോട് കടപ്പുറത്തുള്ള കരയിലുള്ളത് നമ്മളിനി കുളത്തിലോട്ട് ചുള്ളാൻ പോകുന്നത് റെഡിയാണ് 1 2 3 കര ഒന്ന് ആ രണ്ട് പിന്നെ അവിടെ ആരായിരുന്നു തുള്ളിയാള് ഇവിടെ ആരായി തുള്ളിയാള് ആ മോൻ ഇങ്ങോട്ട് വരും ആ വരാൻ തുള്ളിയിട്ടുണ്ടോ അപ്പൊ അടുത്തോട്ടുന്നു വാ നിക്ക് നിക്ക് ഓക്കെ ഒറ്റയടിക്ക് നിങ്ങൾ കോഴിക്കോടല്ലേ ആ നിന്നോളെ ശരിയായി തരാ ഓക്കെ റെഡി ഇപ്പൊ നമ്മളുള്ളത് കരയിലാണ് ഇനി കുളം കര കര ആ ഓക്കെ റെഡി ഒരാളൗട്ടായി ഇപ്പോൾ ഉള്ളത് കരയിലാണ് റെഡി നമ്മൾ കുളത്തിലേക്ക് പോകാണ്ട് റെഡി കര ആ ബാ രണ്ടാളും ബാ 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 പെട്ടെന്ന് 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 ഓക്കെ അടുത്തോട്ടേക്ക് വാ അടുത്തോട്ടേക്ക് ആ റെഡി ഇനി ആറു പേരാണ് നേരെ കുളത്തിലോട്ട് ചാടാൻ വേണ്ടി പോകുന്നു കുളം കോഴിക്കോട് 18 അടവ് പറ്റാൻ വേണ്ടി നോക്കണം കേട്ടോ ഒരു കാലും മെല്ലെ നേടിച്ചിട്ട് രണ്ടാമത്തെ കാല് കരയിലേക്കോ കുളത്തിലേക്കോ വെക്കേണ്ട രീതി കഴിച്ചുകൊണ്ടിരിക്കുക ഓക്കെ നിന്നോ ഒപ്പം നിന്നോളണേ റെഡി ഇപ്പൊ ഉള്ളത് കുളത്തിലല്ലേ ഓക്കെ നമ്മൾ കരയിലേക്കാണ് പോകുന്നത് റെഡി കുളം കര കുളം കര കുളം കുളം ആഹാ ഇത് പണി വാളും മോനെ ഓക്കെ റെഡി റെഡി സ്റ്റാർട്ട് കരയിലേക്കോട്ടെ യെസ് കുളം ഒന്ന് സാവകാശം ഓക്കെ അടുത്തോട്ട് അവിടേക്ക് ഓക്കെ റെഡി നമ്മൾ കരയിലേക്ക് ചാടാൻ വേണ്ടി പോകുന്ന റെഡി കുളം ആ വന്നോളൂ ആ അടുത്തോട്ടേക്ക അടുത്തോട്ട് നമ്മൾ റെഡി അറ്റൻഷൻ കര കുളം കുളം കര കുളം സ്പീഡ് കര കുളം കര കര ആ ഏ നിങ്ങളെ പേരെന്തേനു ആ റെഡി കോഴിക്കോട് കോഴിക്കോട് ആജ്ഞ റെഡി സ്റ്റഡി ഇപ്പൊ നമ്മൾ കരയിലുള്ളത് റെഡി 1 2 3 കര അങ്ങനെ കോഴിക്കോടിനെ പറ്റിച്ച് നമ്മള് റെഡി പറ്റിച്ച് മക്കളെ ഇതാ ആ മൂന്ന് ഇദ്ദേഹം പോയിനാ പക്ഷെ ഇദ്ദേഹം പിന്നെ സ്റ്റഡി ആയിട്ട് കൂടുതലായിട്ട് പോയത് അവർ രണ്ടോളാ അതുകൊണ്ട് ഉള്ളതിൽ മെച്ചം പുള്ളിക്കാരനൊക്കെയാണ് എന്റെ സ്ഥലം എവിടെയാ കമ്പിൽ കീ കമ്പിൽ കീ കമ്പിൽ കീ അമ്മേ എന്താ പേര് ആരോമൽ ആ അപ്പൊ ആരോമലിനുള്ള സമ്മാനമാണ് കൊടുക്കാൻ വേണ്ടി പോന്നെ ആ ഫാൻ എടുക്കുന്ന കുട്ടീനെ ഇങ്ങോട്ട് മാറ്റണേ ഇതാ ആരോമലിനുള്ള സമ്മാനം ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം അങ്ങനെ കമ്പിലേക്ക് ഇത് കമ്പിലേക്ക് എത്രാമത്തെ ഗിഫ്റ്റാ പോന്നേ കമ്പിലേക്ക് എത്രാമത്തെ ഗിഫ്റ്റാ കമ്പില് ഒന്ന് കിട്ടായിരുന്നു ഒന്ന് രണ്ട് വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ മൂന്ന് ആ കുഴപ്പമില്ല കമ്പിലും കോഴിക്കോട് അടുത്തിട്ടുണ്ട് റെഡി ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം ആരാ അച്ഛൻ്റെ പേര് ആ അച്ഛൻ കീ അച്ഛൻ കീ ആ അച്ഛനാണ് മകന് സമ്മാനം നൽകുന്നത് കമ്പിലേക്കുള്ള ഈ ഒരു സമ്മാനം ദാ ആ കൊടുത്തു കൊടുത്തു ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം ദാ ഓക്കെ താങ്ക് യു എന്ന് പറയുമ്പം ഒന്ന് ബോഡി ഇങ്ങോട്ട് പോയാൽ പുറത്താണ് കര എന്ന് പറയുമ്പോൾ ബോഡി ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഔട്ടാണ് ഓക്കെ ഷോൾഡർ അല്ല കൈയെല്ലാം പുറകെ കിട്ടിയ കൈയെല്ലാം പുറകെ കിട്ടിയ കൈ പുറകില് കൈ പുറകില് കൈ പുറകില് ആ റെഡി തുടങ്ങാൻ വേണ്ടി പോകുന്നു എല്ലാവരും നേരെ നോക്കി എന്നെ നോക്കണ്ട നമ്മളിപ്പോൾ ഉള്ളത് കരയിലാണ് ഇത് മുന്നോട്ടുള്ള കുളം ഇപ്പൊ നമ്മൾ കരയിലാണ് ഉള്ളത് ആ കുളത്തിലാണ് പോകേണ്ടത് ഓക്കെ റെഡി റെഡി അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചുകളും കരയിലാണുള്ളത് എന്നെ നോക്കരുത് നേരെ അങ്ങോട്ടേക്ക് ഒന്ന് ബോഡി അങ്ങോട്ടോ ഒന്ന് ബോഡി ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ് റെഡി സ്റ്റാർട്ട് ചെയ്യാം കരയിലാണ് ഉള്ളത് കുളം ആ കര കുളം കര കര ഫസ്റ്റ് വെരി ഗുഡ് നല്ല നമിച്ചിരിക്കുന്നു രണ്ടാണ് പോട്ടെ പോട്ടെ വാ പോട്ടെ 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 വാ അടുത്തോട്ടിക്കാം അടുത്തോട്ടിക്കാം ഓക്കെ ആദ്യ പ്രവചനം തെറ്റിയിരിക്കുകയാണ് ഇനി ആ മേഡം പറയൂ ആരായിരിക്കും ജയിക്കുക ആരായിരിക്കും രഞ്ജിത്തേട്ട ഒന്ന് കൈമുക്കിയ ആ നിങ്ങൾ ജയിക്കുന്നോട് പറഞ്ഞിട്ടുണ്ട് ആ ഓക്കെ മിഠായി പെറുക്കല് സെക്കൻഡ് അടിച്ചു മാറ്റിയതുകൊണ്ടായിരിക്കാം നോക്കട്ടെ റെഡി ഇപ്പൊ നമ്മൾ ഉള്ളത് എവിടെയാണ് കരയിലാണ് ഉള്ളത് റെഡി നമ്മൾ കുളത്തിലേക്ക് പോകുമ്പോൾ റെഡി കര ആ
സർ പ്ലീസ് സർ ഓക്കെ ഒന്നങ്ങോട്ട് പോവാം ഒന്നങ്ങോട്ട് പോവാം റെഡി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു റെഡി നമ്മൾ പോകുന്നു കുളം കര കുളം കര കര ഒന്നിങ്ങോട്ട് പോവാം ഓക്കെ പിന്നെ ഈ പറഞ്ഞ ഉടൻ തന്നെ ചാടണേ ടൈം എടുത്ത് ചാടരുത് ഓൺ സ്പോട്ട് ചാടിക്കണം റെഡി കുളത്തിലേക്ക് പോകുന്നു കര അറിയാ നോക്കണേ നിങ്ങൾ നോക്കണം റെഡി അപ്പോ കര ആ ഒന്ന് ആ സാറ് ഇങ്ങോട്ട് പോവാം ആ അടുത്തോട്ട് കാ ആ പ്രവചിച്ച ആൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ നോക്കട്ടെ റെഡി ഇപ്പൊ കരയിലാ ഉള്ളത് റെഡി സ്റ്റാർട്ട് കര പ്ലീസ് അദ്ദേഹം പോയി അദ്ദേഹം പോയി ഇനി നാലേ നാലാൾക്കാരാണ് റെഡി കുളം കര കുളം കര കുളം കുളം ഇല്ല കര സ്പീഡില് തുള്ളണം ഇങ്ങനെ ഇങ്ങനെ വെക്കർ ജമ്പ് ചെയ്യണം ഓക്കെ റെഡി തുള്ളണം മുന്നോട്ട് തുള്ളണേ റെഡി മുന്നോട്ട് തുള്ളിക്കോ റെഡി കര ഒന്നും അനങ്ങിയിട്ടില്ലല്ലേ ഇനി അനങ്ങാൻ ചാൻസ് കുറവാ ഓക്കെ കുളം തുള്ളിക്കോ കര തുള്ളിക്കോ കുളം ആ പോട്ടെ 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 ആ നേരം പോരെ ടൈം നോക്കണം പറഞ്ഞ ഉടനെ തുള്ളണം പറഞ്ഞ ഉടനെ തുള്ളണേ ടൈം ടൈം നിൽക്കാൻ പാടില്ല ഓക്കെ കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പെടുക്കാം കുറച്ച് ഗ്യാപ്പിട്ട് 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 പറഞ്ഞ ഉടൻ തന്നെ കുറച്ചങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞ ഉടൻ തന്നെ തുള്ളണം ഓക്കെ ഓക്കെ ശ്രദ്ധിക്കണം ഓക്കെ പറഞ്ഞ ഉള്ളത് തന്നെ തുള്ളണം റെഡി ഇതിലാരായിരിക്കും ഇതിലാരായിരിക്കും ഇദ്ദേഹം പറഞ്ഞു ആര് രാജീവ് ആട്ടൻ എടുത്തു ആ രാജീവ് ആട്ടൻ ഓക്കെ നോക്കാം രാജീവ് ആട്ടനായിരിക്കും തോന്നുന്നു റെഡി അപ്പൊ നമ്മൾ കരയിലാ ഉള്ളത് റെഡി തുള്ളിക്കോ കര ഇല്ല എങ്കിൽ കുളം ഇത് ഇത് അല്ല അതല്ല അല്ല ഇത് കുളം തന്നെയാണ് ഓക്കെ പ്രശ്നമല്ല പക്ഷേ തുള്ളുന്നത് കുളം എന്ന് പറഞ്ഞാൽ കരയിലും കുളത്തിലും കാലും വെച്ചിട്ട് ഇങ്ങോട്ടാക്കുന്നത് അത് വെള്ളം ഒറ്റയടിക്ക് തുള്ളണം ഓക്കെ ആ അല്ല ഒറ്റയടിക്ക് തുള്ളിക്കോണം ഇപ്പൊ കുളത്തിലുള്ളത് അല്ലേ കുളത്തിൽ കുളത്തിൽ കുളത്തിലേക്ക് കുളത്തിലാ ഉള്ളത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടൊക്കെ ഒറ്റയടിക്ക് തുള്ളണേ ഇപ്പൊ കുളത്തിലുള്ളത് റെഡി ബാക്കോട്ടായിക്കോ കുളം ഇപ്പൊ ഇപ്പൊ കുളത്തിലുള്ളത് ഇനി കരയിലേക്കാ പോണ്ട റെഡി സ്റ്റാർട്ട് കുളം ഇല്ല കര ഓൺ സ്പോട്ട് തുള്ളു കുളം കര കര കാല് വറക്കുന്നുണ്ടോന്ന് ചെറിയ ഒരു സംശയം ഉണ്ട് അല്ലേ ഇത് കുഴപ്പമൊന്നുമില്ല അപ്പൊ കരയിലാ ഉള്ളത് റെഡി തുള്ളിക്കോ കര ഇത് രക്ഷയില്ല പാലൻ തന്നെ ഓക്കെ കുളം സ്പീഡ് തുള്ളു കര കുളം കര കുളം കര ഇദ്ദേഹം കുളത്തിൽ നിന്ന് അവിടെ തന്നെ നിന്നടഞ്ഞു ഓക്കെ പോട്ടെ കുളത്തിൽ വീണ്ടും ഒന്നും ചിന്തിച്ചിട്ടില്ല ഓക്കെ റെഡി ഇനി രണ്ടുപേരെ ഉള്ളൂ ഒന്ന് സ്പീഡ് തുള്ളി കുളം എന്ന് പറയുമ്പോൾ ഒറ്റത്തുള്ളി ഇങ്ങോട്ട് കര എന്ന് പറയുമ്പോൾ ഒറ്റത്തുള്ളി പുറകോട്ട് തുള്ളിക്കോണേ റെഡി ഇപ്പൊ കരയിലുള്ളത് റെഡി വൺ ടു ത്രീ കര അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് നേരെ നോക്കണം നേരെ നോക്കിക്കോണേ റെഡി താഴോട്ട് നോക്കരുത് താഴോട്ട് നോക്ക് നേരെ നോക്കോ താഴോട്ട് നോക്ക് താഴോട്ട് നേരെ നോക്കണം നേരെ നോക്കണം ഇല്ല നേരെ നോക്കണം നേരെ നോക്ക് കളിയുടെ നിയമം അങ്ങനെ നേരെ നോക്കട്ടെ നേരെ നോക്കണം റെഡി റെഡി നേരെ നോക്ക് റെഡി ഇപ്പൊ ഉള്ള കരയിലാണ് റെഡി കര കുളം കുളം അതല്ല അല്ല ആരോ അനങ്ങിയതുകൊണ്ട് അല്ല കാലണങ്ങണ്ട ബോഡി അനങ്ങിയാ മതി അനങ്ങിയോ ആരണങ്ങി അനങ്ങിയില്ലേ അല്ല അനങ്ങി ഞാനല്ല ഇവരെ അനങ്ങിയില്ലേ അപ്പം ഇതാ വിജയ് ഇദ്ദേഹം തന്നെ കുളങ്കര വിജയ് ഓക്കെ സാറിന്റെ സ്ഥലം കോഴിക്കോട് കോഴിക്കോട് നിങ്ങളെ സ്ഥലം എടിയനു എന്നാ പിന്നെ കൈ മാറ്റി പൊന്തിക്കൊണ്ട് വരും ഇത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ കോഴിക്കോട് വീണ്ടും കോഴിക്കോട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓക്കെ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം കൂടെ വന്നിരിക്കുന്നത് ഭാര്യയുടെ പേര് സീമ സീമ മാഡം എവിടെ പ്ലീസ് ആ സർ നീ കോഴിക്കോടാ നീ കോഴിക്കോടാ അല്ല ഓക്കെ അടിപൊളി കോഴിക്കോട് എന്ന് പറയുമ്പോൾ സമ്മാനം ഓട്ടോമാറ്റിക് ഇവിടെ എത്തി ആ പ്രവചനം നടത്തിയ മാഡത്തിനൊരു സമ്മാനം ഉണ്ട് പ്ലീസ് വരാം പ്ലീസ് ഇവര് ആണെന്നല്ല പറഞ്ഞ ഇല്ല ആരാ പറഞ്ഞേ ആരാ പറഞ്ഞ ആ അവിടെ അവിടെ വാ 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 യെസ് യെസ് കുളം കരയിൽ ഇതാ വാങ്ങിച്ചോളൂ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം അടിപൊളി ക്ലാപ്പ്.
താങ്ക് യു. ആ ആ കൈയുടെ കൂട്ടി പോട്, കൈയുടെ കൂട്ടി കൂട്ടി പോട്, കൈ പിടിച്ച് അങ്ങോട്ട് പോട്. ആ പിന്നെ കൂട്ടി അല്ല പിന്നെ പോ. ആ വിട്ടോ, ആ അടുത്ത് അടുത്ത് വിട്ടോ, പോട്ടെ പോട്ടെ. ഓക്കെ, ഏ നമ്മളെ വിജയ പ്രഖ്യാപിച്ചാക്കുള്ള സമ്മാനം വാ. ആ വിജയ പ്രഖ്യാപിച്ച മുട്ട മുട്ട വിജയ പ്രഖ്യാപിച്ചതിന് തീരു പോലും അലിച്ചലിച്ച് കഴിക്കാനുള്ള മിഠായി. ഓക്കെ, നല്ല ക്ലാപ്പ് കൊടുക്കാം. എന്താ കൊടുത്തിരിക്കുന്നു, എന്താ കഴിച്ചോ കഴിച്ചോ. ഒന്ന് വീതം മൂന്ന് നേരം. നല്ല ക്ലാപ്പ് കൊടുക്കാം. ഏറ്റവും മഹത്തായ വരികളാണ് മോൾ പാടിയത്. നല്ല ക്ലാപ്പ്, അടിപൊളി ക്ലാപ്പ്. യെസ്, മോൾക്കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കാം. ഉപകാരം ചെയ്യാത്ത അല്ലേ, ഉപദ്രവം പറയുന്ന നാവ് എന്തിനാ. നല്ല കാരണം, നല്ല ക്ലാപ്പ് കൊടുക്കാം. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. അപ്പൊ നമ്മള് ഇനി ചെറിയ സമയമുള്ളൂ, ബ്രേക്കാണ്, ഷോർട്ട് ബ്രേക്ക് ആൻഡ് ഫുഡ് പറഞ്ഞു. ചോദിച്ചു കഴിക്കാം, ഭക്ഷണം വേസ്റ്റ് ആക്കരുത്, പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കാം.